ഞാൻ ഇന്നലെ മോനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴത്തേക്കും ആ ഹോസ്പിറ്റലിൻ്റെ അവിടുത്തെ ഒരു പൂന്തോട്ടമായത്. ആ പൂന്തോട്ടത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അത് കണ്ടോ, ഹെൽമെറ്റിനകത്തൊക്കെ ചെടികൾ നട്ട് വളർത്തി വെച്ചിരിക്കുന്നത്. നമ്മൾ ഈ വേണ്ടാന്ന് പറഞ്ഞ് കളയുന്ന ഹെൽമെറ്റൊക്കെ ഇല്ലേ, അതും പിന്നെ പാഴായിപ്പോയ ഷൂസുകൾ, പിന്നെ പ്ലാസ്റ്റിക് ഡബ്ബകൾ, അതിലെല്ലാം ചെടികൾ നട്ട് വളർത്തി വെച്ചിരിക്കുന്നു. ഒരു നല്ല കാഴ്ച ആയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാൻ തോന്നിയത്. നിങ്ങളും കണ്ടു നോക്കൂ, മനോഹരമല്ലേ? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, സബ്സ്ക്രൈബ് മൈ ചാനൽ.